അപ്പോൾ മച്ചാന്മാരെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പോയിന്റ് ഉറപ്പിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഈ ഹെൽത്ത് ക്ലോസെറ്റാണ്. അപ്പോൾ എല്ലാ ക്ലോസറ്റിൻ്റെയും റൈറ്റ് സൈഡാണ് ഹെൽത്ത് ക്ലോസറ്റ് കൊടുക്കുന്നത്. നമ്മൾ റൈറ്റ് സൈഡാണ് എടുക്കുന്നത് ഹെൽത്ത് ക്ലോസറ്റ്, എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഫിനിഷിംഗിൽ നിന്ന് 60 സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഈ കൺസീൽ അടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിച്ചതിൻ്റെ പ്രയോജനം എന്ന് വെച്ചാൽ നമുക്കപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഇതേപോലെ ത്രെഡ് എൽബോ ഇടാൻ പറ്റും, ഒരു ഫിറ്റിങ്സ് കുറയ്ക്കാം. അല്ലെങ്കിൽ സാധാരണ ചിലവർ 50 ചെയ്യും. 50 ചെയ്താൽ ഇവിടെ നിന്ന് വീണ്ടും തീ ഇട്ട് ഇവിടെ ഒരു എൽബോ ഇട്ടൊക്കെയാണ് കുക്ക് ചെയ്യേണ്ടത്. നമ്മളത് മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ ഹാഫ് ഡസൻ്റെ ബേസും വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു 60 വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് ഏത് കമ്പനിയുടെ ഹാഫ് ഡസൻ ബേസിന് വേണമെങ്കിൽ വയ്ക്കാം. അപ്പോൾ ഒന്നും സ്ഥലം കുറവാണ്. നമ്മളൊരു 18 ഇഞ്ച് ബേസിനാണ് ഇവിടെ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ടൈല് തന്നെ നമ്മൾ കൂട്ടി 19 ഇഞ്ച് ഇവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 19 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ക്ലോസറ്റിൻ്റെ സെൻറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. ഇതിൽ നമ്മൾ ഒരടിയാണ് സാധാരണ എല്ലായിടത്തും നോക്കിയത്. ഇപ്പോൾ ഒരടി വെച്ച് ഇതിൻ്റെ ഹെൽത്ത് ക്ലോസറ്റ് പോയിന്റ് വെച്ച് ഇത് എടുക്കുമ്പോൾ കൈ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു സെൻറ്ററിൽ നിന്ന് 10 ഇഞ്ചാണ് ഇപ്പോൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ റെഡീസർ ടീ എടുത്ത് ഇവിടെ ഈ ടീ നമ്മൾ ഫസ്റ്റ് ആക്കി ഇറക്കി ടീയുടെ അളവ് അവിടെ വരെയുള്ള അളവ് എടുക്കുന്നത്. അപ്പോൾ 17 ഇഞ്ചുണ്ട്. അത് മുറിച്ച് നമുക്ക് ഒട്ടിക്കാം. അതുപോലെ നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ സാഹചര്യം അനുസരിച്ച് വേണം ഓരോന്ന് ചെയ്യാൻ വേണ്ടി. നമുക്ക് ഇവിടുത്തെ നമ്മൾ ചെയ്യുന്ന രീതിയാണ് നിങ്ങളോട് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ചെയ്യണമെന്നില്ല. കുറച്ച് ഐഡിയാസ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. മാക്സിമം ഫിറ്റിങ്സ് കുറച്ച് നിങ്ങൾക്ക് നോക്കിയാൽ സാധിക്കും. അത് നമ്മൾ ഒട്ടിച്ചിട്ട് നമ്മൾ മട്ട വച്ച് നോക്കില്ല, എവിടെ നോക്കിയാണ്. ഇപ്പോൾ കൊള്ളാം. ഇനി നമ്മളിത് ഉറപ്പിച്ചിട്ട് കാണിച്ചു. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പോയിന്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ വാഷ് ബേസിൻ്റെ പോയിന്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ തറയുന്ന 60 സെൻറ്റി വേണം. അപ്പോൾ നമ്മൾ അടിച്ച ചാല കറക്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നോക്കി സാധിക്കേണ്ട 60 സെൻറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ത്രെഡ് എൽബോ ബേസിൻ്റെ ആംഗിൾ ഇവിടെയുണ്ട്. ത്രെഡ് എൽബോ നമുക്ക് അവിടെ വയ്ക്കാം. 7 ഇഞ്ച് ഉണ്ട്. നമുക്ക് അതിൻ്റെ പൈപ്പും കൊടുക്കാം. ഫിറ്റിങ്സിനകത്ത് സോൾഡർ തേച്ച് പോയിന്റ് ഉറപ്പിക്ക് ചെയ്യണം. മുട്ട കറക്റ്റാണ്. അടുത്ത് ഒരു 1.5 ഇഞ്ച് ബെൻഡ് എടുക്കുന്നത്. നമ്മൾ ഷോർട്ട് ബെൻഡാണ്. നമ്മൾ നേരത്തെയൊക്കെ 45 വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ തള്ളി വരും. അപ്പോൾ ടൈൽസൊക്കെ കട്ട് ചെയ്തിടാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ബോട്ടിൽ ടോപ്പ് ഫിറ്റ് ചെയ്യാം, ഹാഫ് പെഡസിനും വയ്ക്കാം, എല്ലാം ഈസി ആയിട്ട് വയ്ക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ വെച്ച് ഇതിൻ്റെ കയറ്റം മുതൽ ഇത് നമ്മൾ 1.5 കപ്ലിംഗ് സൈഡാണ് ഇട്ടിട്ടുള്ളത് പൈപ്പ്, അതിൻ്റെ അളവ്. അപ്പോൾ നമുക്കൊരു 1 അടി വന്നിട്ടുണ്ട്. 1 അടിയിലൊരു പീസ് മുറിക്കും. ഒന്നരഞ്ച് പൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ PVC പൈപ്പാണ്. അപ്പോൾ PVC പൈപ്പ് നിങ്ങൾക്ക് അറിയാമല്ലോ, PVC സോൾവെൻ്റാണ് ഉപയോഗിക്കുന്നത്. ഷോർട്ട് ബെറ്റ് നമ്മൾ കയറ്റി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം കറക്റ്റ് ആവുമെന്ന്. ഇവിടെ കറക്റ്റാണ്. അവിടെ സോക്കറ്റിൻ്റെ അകത്ത് സോൾവെൻ്റ് തേച്ച് പൈപ്പിൽ പുരട്ടിയിട്ട് സ്ട്രൈറ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കണം ഈ ബെൽറ്റ്. ഇനി നമ്മളിത് പാക്ക് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ അടുത്ത് ഇനി ഹോട്ട് വാട്ടർ ലൈൻ ഒട്ടിക്കുന്നു. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മൾ അടച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഈ വെച്ച പൈപ്പ് നമ്മളൊക്കെ മാറ്റുകയാണ്.
അപ്പോൾ ഇത് മാറ്റിയതിനു ശേഷം ഇത് നമ്മൾ 4x2 ഫ്ലോർ ടാപ്പിൻ്റെ വെയിൽ വരുന്ന അടപ്പാണ്. ഇത് നമ്മളിത് ഉള്ളതുകൊണ്ട് ഈ വാഷ് ബേസിൻ്റെ ഷോർട്ട് ബെൻറ്റിനകത്ത് ഇടുകയാണ്. അപ്പോൾ നമുക്ക് ടെയിൽ സൈഡ് പണി ചെയ്യുമ്പോൾ ഗ്രൗട്ടൊന്നും അകത്ത് പോകാതിരിക്കും. അതുപോലെ ഇതിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് റെഡ് എൽബിൽ ചെയ്യുന്നത് വെച്ചാൽ 1/2 ഇഞ്ച് പ്ലഗ് ടൈറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ടെഫ്ലോൺ ചുറ്റുന്നില്ല, നമ്മൾ പിന്നീട് പ്രഷർ പമ്പ് വെച്ച് ടെസ്റ്റ് ചെയ്യും. ആ സമയത്ത് നമ്മൾ ടെഫ്ലോൺ ടാപ്പ് ഇട്ട് ചുറ്റും. അതുപോലെ അപ്ഡേഷനിൽ കാണിച്ചിരുന്നതായിരിക്കും. മച്ചന്മാരെ നമ്മളിപ്പോൾ ചെയ്ത പോയിന്റിലൊക്കെ ഫ്ലഗ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഹോട്ട് വാട്ടറിൻ്റെ ലൈനാണ്. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇതേപോലെ ഒരു വെൻറ്റ് മിക്സർ വെറുതെ വെച്ചിട്ടുണ്ട്, ഓവർലാപ്പിംഗ് ആയതുകൊണ്ട് വെറുതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിൽ കുറച്ച് ചാന്ത് വയ്ക്കണം. അപ്പോൾ നമ്മൾ വയ്ക്കുന്ന പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം കറക്റ്റായിരിക്കും. പക്ഷേ നമ്മൾ അടിയിൽ കുറച്ച് ചാന്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ വയ്ക്കുന്ന ഫിറ്റിങ്സ് എല്ലാം ലെവലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ ഒരു എൽബോ എടുത്ത് ഹീറ്ററിൻ്റെ ഗ്യാരൻ്റെ ലൈനിൻ്റെ ഭാഗത്ത് നമ്മൾ ആദ്യം അളവെടുക്കുകയാണ്. നമുക്ക് ഇവിടെ ഒരു 11 സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട്. ബെല്ലിനകത്ത് ഒട്ടിക്കുക. സോളിഡ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് മുകളിലോട്ട് സൈറ്റാ നിൽക്കണം, അങ്ങനത്തെ രീതിയിൽ ഒട്ടിക്കണം. ഇപ്പോൾ ഇവിടെ കൊള്ളാം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഇത് ബാത്റൂമിനകം ചെയ്യുന്നത് കംപ്ലീറ്റ് CPVC പൈപ്പ് ഇട്ടാണ്. സാധാരണ ചെയ്യുന്നത് ചിലർ ചെയ്യുന്നത് വെച്ചാൽ കോൾഡ് വാട്ടറിന് PVC പൈപ്പ് ഇടും, ഹോട്ട് വാട്ടറിന് മാത്രമേ CPVC പൈപ്പ് ഇടും. എങ്കിൽ നമ്മൾ ഈ ഹീറ്ററിൻ്റെ ഏരിയ ചെയ്യുമ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യണം. അതായത് ആദ്യം കോൾഡ് വാട്ടർ ലൈൻ ചെയ്തിട്ട് കുറച്ച് ചാന്തിട്ട് കവർ ചെയ്തിട്ട് വേണം അടുത്തൂടെ CPVC ചെയ്യാൻ വേണ്ടി. അപ്പം നമുക്കിവിടെ 2 CPVC ആയതുകൊണ്ട് ഇപ്പം ചേർന്ന് തട്ടിയാലൊന്നും വിഷയമില്ല. ഇനി അടുത്ത് ഇവിടെ തേപ്പ് വെച്ച് അളവെടുക്കാം. നമുക്കൊരു 2.25 ഇഞ്ച് ആണ് വന്നിട്ടുള്ളത്. അത് നേരത്തെ പോലെ തന്നെ മുകളിലോട്ട് വയ്ക്കുന്ന പൈപ്പ് കറക്റ്റായിരിക്കണം, സ്ട്രൈറ്റ് ആയിരിക്കണം. അത് കുനിഞ്ഞ് അകത്തോട്ടായി പോയാൽ പിന്നെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എൽബോ ഒരുപാട് ചരിഞ്ഞ് പോകും. റെഡ് എൽബോ നമ്മൾ 2 സൈഡുള്ള എൽബോ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു 3/4 കല ത്രെഡ് എൽബോയിൽ ഒരു പൈപ്പ് തുപ്പിക്കുകയാണ്. പിന്നെ അടുത്തത് വേണ്ടത് ഒരു സ്പിരിറ്റ് ലെവലാണ്. നമ്മൾ ഈ എൽബോ ഇവിടെ വെച്ച് ഈ ഹോട്ട് വാട്ടറിൻ്റെ സ്ഥലത്ത് വെച്ച് അപ്പം നമുക്കിപ്പോൾ കായ്സിന് ഉദ്ദേശം മട്ടം നോക്കണം. സ്പിരിറ്റ് ലെവലിൽ മട്ടം കാണിക്കുന്നു. അടുത്തതായിട്ട് ഒരു ടേപ്പ് എടുത്തിട്ട് നമ്മൾ ആ മട്ടം നോക്കിയിട്ട് ആ എൽബോ മുതൽ ഈ എൽബോ വരെ കയറ്റം എടുക്കണം. നമുക്കൊരു 6.25 ഇഞ്ച് വന്നിട്ടുണ്ട്. 6.25 ഇഞ്ച് പീസ് നമുക്ക് കട്ട് ചെയ്യാം. നമുക്കിത് നേരത്തെ പോലെ എൽബോ ഒട്ടിക്കാം. മച്ചന്മാരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് നമ്മൾ അടച്ച് ചാന്തും മെറ്റിലൊക്കെ വെച്ച് സിമെൻറ്റ് വെച്ച് ഫിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുത്ത് ഉറപ്പിക്കണം എന്ന് വെച്ചാൽ ഇവിടെ ഹീറ്റർ പോയിനാണ്. അത്
ലെഫ്റ്റ് സൈഡ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമായ ഫിറ്റിങ്സ് ഒരു എൽബോ വേണം, ഒരു ത്രെഡ് എൽബോ വേണം. അതെങ്ങനെ ചെയ്യുന്നു? പക്ഷേ നമ്മളിവിടെ ഹീറ്ററിൻ്റെ പോയിന്റാണ് ഉറപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ 2 പോയിന്റ് ഒരേ മട്ടമായിരിക്കും നമുക്ക് നോക്കുമ്പോൾ. നമ്മളിതിൻ്റെ എളുപ്പത്തിന് വേണ്ടി ഒരു ഐഡിയ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു ആൾറെഡി ഒരു ത്രെഡ് എൽബോ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ കയറ്റം നമ്മൾ വെച്ച് നമ്മളിപ്പോൾ ഒട്ടിക്കുന്ന എൽബോ ഒരു അളവെടുക്കണം. അപ്പോൾ ഒരു 145 സെൻറ്റി ഉണ്ട്. നമുക്കത് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ 2 ഒരേ മട്ടത്തിലായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒന്ന് താന്നൊന്ന് പൊങ്ങിയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ പണിയെ ബാധിക്കും. പുറത്തുനിന്ന് ഒരാളൊന്ന് കാണുമ്പോൾ തന്നെ അത് വൃത്തികേടായിരുന്നു. അത് കുറച്ച് കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ചെയ്യുന്നു നമ്മൾ നേരത്തെ വെച്ച പൈപ്പ് നമ്മൾ എടുത്ത് മാറ്റിക്കണം. ആദ്യം എൽബോയ്ക്കകത്ത് സോളിഡ് തേച്ച് പൈപ്പിൽ തേച്ച് ടൈറ്റായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിത് ടൈറ്റാ വയ്ക്കാൻ പറ്റില്ല. എനിക്ക് ആംഗിൾ വാല്യൂ തമ്മിൽ ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, തട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു എൽബോ ഇടയായിരുന്നു. ഇപ്പോൾ എൽബോ വെച്ച് ഒരളവെടുക്കണം. നമ്മൾ അതനുസരിച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരളവെന്ന് വെച്ചാൽ ചേർന്നിരിക്കണം. നമുക്കിപ്പോൾ ഒരു 4 സെൻറ്റിമീറ്റർ ഉണ്ട്. 4 സെൻറ്റിമീറ്റർ ഒരു പൈപ്പ് കട്ട് ചെയ്യും. ആദ്യം ത്രെഡിൽ ബെൽ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരേ സമയം തന്നെ ഇതിൽ ഒട്ടിക്കണം, ഈ പൈപ്പിൽ ഒട്ടിക്കണം. അപ്പോൾ 4 ഫിറ്റിങ്സ് നമ്മൾ സോളന്റ് തേച്ചിട്ടുണ്ട്. സോളന്റ് കുറയ്ക്കാൻ പാടില്ല, നല്ലോണം തേച്ചോണം. അത് നമ്മൾ ത്രെഡ് എൽബോയിൽ കയറ്റിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്ട്രൈറ്റ് ആണെന്ന് നോക്കുകയും വേണം. ഇത് അതേസമയം സ്പിരിറ്റ് ലെവലെടുത്ത് നമ്മൾ മട്ടം നോക്കുകയും വേണം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ നമ്മൾ മട്ടത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ബാക്കി ഈ ഫിറ്റിങ്സ് ഓപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് കാണിച്ചു. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മട്ടത്തിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് ആണ് നോക്കുമ്പോൾ 2 പൈപ്പ് ഇപ്പോൾ സ്ട്രൈറ്റ് ആണ്. അതുപോലെ സ്പിരിറ്റ് ലെവൽ നോക്കുമ്പോൾ 2 ഒരേ മട്ടമാണ്. ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ബെൻഡ് മിക്സറിൻ്റെ നമ്മൾ കോൾഡ് വാട്ടറും ഹോട്ട് വാട്ടറും ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഇതിൻ്റെ ബെൻഡ് എങ്ങനെ ഉറപ്പിക്കുക, അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് 6 ഇഞ്ചാണ് ഇവിടെ ഇങ്ങനെ ത്രെഡ് എൽബോ സെൻറ്റർ. അതെങ്ങനെയാണെന്ന് നോക്കാം. മച്ചാമാരെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബെൻഡ് മിക്സറിൻ്റെ സെൻറ്റർ ടു സെൻറ്റർ 6.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ സെൻറ്റർ വരുമ്പോൾ 3.25 ഇഞ്ച് അവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് 3.25 ഇഞ്ച്. അപ്പോൾ ഈ റെഡീസ് എൽബോയുടെ സെൻറ്ററിൽ നിന്ന് ഈ എൽബോയുടെ സെൻറ്റർ ഒരു 6 ഇഞ്ച് ത്രെഡ് എൽബോയുടെ സെൻറ്റർ. അവിടെ നമ്മൾ ഇങ്ങനെ പിടിച്ച് ടാപ്പ് പിടിച്ചിട്ട് ഹീറ്ററിനെക്കാളും ഉയരത്തിലാണ് ഇവിടുത്തെ ഷവറിന്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഇവിടുത്തെ ത്രെഡ് എൽബോ ഒരു 49.25 ഇഞ്ച് ഒരു പൈപ്പ് വെച്ച് കട്ട് ചെയ്യാം. നമ്മൾ 49 ഇഞ്ച് പൈപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. ത്രെഡ് എൽബോയിൽ ഒട്ടിക്കുകയാണ്. അത് നമ്മൾ ഒട്ടിക്കുമ്പോൾ എളുപ്പമെന്ന് വെച്ചാൽ ഈ പൈപ്പിൽ ഇങ്ങനത്തെ ഒരു ചുവന്ന ലൈന് കാണും, മിക്ക പൈപ്പിലുണ്ട്. അത് നമ്മൾ സെൻറ്ററാക്കി ഇങ്ങനെ നോക്കണം. അതിനോടൊപ്പം തന്നെ ഈ മുകളത്തെ ത്രെഡ് എൽബോ ഒട്ടിക്കണം. എങ്ങനെയൊന്ന് കാണിച്ചു തരാം.
ഒക്കെയാണ് പ്ലംബിങ് ചെയ്യുന്ന സമയത്തെങ്കിൽ നമുക്ക് അതിൻ്റെ സഹായമായിട്ടാണ് നോക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഈ പൈപ്പ് നിപ്പിൾ ആ പൈപ്പ് നിപ്പിൾ വരെ നോക്കിയാൽ മതി. കറക്റ്റാണ്. നമ്മൾ ഇങ്ങനെ ചെമ്പിലൊന്ന് വെച്ച് നോക്കാം. ഉണ്ട് ഒരു ഈ ഗ്യാപ്പും ആ ഗ്യാപ്പും സെയിം ആയിരിക്കും. നമ്മളൊന്ന് വെച്ച് നോക്കണം. ഇവിടെയെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ജെയിൽസ് വരാനായിട്ട് ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോയിന്റൊക്കെ ഉറപ്പിച്ചതുപോലെ അല്പം ഒരു അരയിഞ്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്നു, 4 ഇഞ്ച് 1 ഇഞ്ച്. പക്ഷെ അവിടെയെന്ന് വെച്ചാൽ ഇത് ഈ വെന്റിലേഷൻ്റെ മുകളിൽ വരുന്നതുകൊണ്ട് ചെമ്മനകത്ത് നിൽക്കണം. മാക്സിമം ചെമ്മനകത്ത് നിൽക്കണം. തള്ളി നിന്നാൽ വൃത്തികേടായിരിക്കും. നമ്മൾ അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഉറപ്പിച്ചിട്ടുള്ള വീഡിയോ കാണിച്ചു. മച്ചാമാരെ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഈ പോയിന്റ് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുകളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ത്രെഡ് ഒരു സെൻറ്റർ ടു എൻ്റെ സെൻറ്റർ. അപ്പോൾ 6 ഇഞ്ച് നമുക്ക് കിട്ടണം. അതുപോലെ നമ്മൾ ഈ ചെമ്മീൻ നമ്മൾ ഒരാളെ എടുത്തിട്ടുണ്ട്. 41.5 സെൻറ്റ്. സ്ഥലം കുറവായതുകൊണ്ട് 41 സെൻറ്റ്. അത് നമുക്ക് മുകളിൽ നിന്ന് കിട്ടണം നോക്കാം. കറക്റ്റാണ്. 41.5 സെൻറ്റ് ഉണ്ട്. അതുപോലെ നമുക്ക് നമ്മൾ ചെറിയൊരു ട്രിക്കാണ് നമ്മൾ തൂക്ക് നോക്കാൻ വേണ്ടി. കല്ല് ഇതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് കല്ലിടുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. കറക്റ്റ് തൂക്കാണെങ്കിൽ കറക്റ്റായിരിക്കും. പിന്നെ അടുത്ത് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ബെൻഡ് മിക്സർ ഇതിലിരുന്ന് വെറുതെ ഫിറ്റ് ചെയ്ത് കാണിച്ചിരുന്നതാണ്. അത് നോക്കാം. ചെമ്മല ഇതാണ് മിക്സറിൻ്റെ ലെഗ്. നമ്മൾ ടഫളൊന്നും ചുറ്റുന്നില്ല, വെറുതെ കാണിച്ചിരുന്നതാണ്. മീഡിയം ടൈറ്റിൽ വയ്ക്കും. അതുപോലെ ഇപ്പുറത്തേക്ക് ടൈറ്റ് ചെയ്ത് നമ്മൾ മിക്സർ നേരത്തെ കാണിച്ചതുപോലെ ആണ് ബെൻഡ് വരുന്ന പൈപ്പിൻ്റെ ഫിറ്റിങ്സ്. വാഷറൊന്നും മിസ്സാകാൻ പാടില്ല. നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു 4 ഇഞ്ചിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇത് ഏത് ആംഗിളാണ് വരുന്നത് നമ്മൾ അതനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കും. ഇത് കട്ട് ചെയ്യാൻ പറ്റും. നമുക്കിത് ഫ്രണ്ടിൽ നിന്നുള്ളൊരു ദൃശ്യം വീഡിയോ കാണിച്ചു തരും. മച്ചപോലെ നമ്മൾ ബെൽറ്റ് മിക്സർ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ മാറ്റിയതിനു ശേഷം നേരത്തെ കാണിച്ചത് ഫ്ലഗ് ഇടുകയാണ് ത്രെഡിലെല്ലാം. പിന്നെ അതുപോലെ സിമ്മല് പൊടി ഈ ചാലിനകത്ത് അടിച്ചു കൊടുക്കണം. പിന്നെ ചെമ്മല് ചാന്തിയൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ കത്തിയുടെ പുറം ഭാഗം കൊണ്ട് ഇങ്ങനെ തേക്കാൻ പാടില്ല. ഇങ്ങനെ തേക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്ക് ഭാഗം പൊള്ളയായിരിക്കും. ഇപ്പോൾ ടെയിലിട്ട് പോകുമ്പോൾ നമുക്ക് അഥവാ ഇവിടെ ഗ്രൗണ്ട് വന്നില്ലെങ്കിൽ തട്ടുമ്പോൾ തന്നെ നല്ല സൗണ്ട് ആയിരിക്കും. ആ ഭാവിയിൽ പ്രശ്നമാണ്. ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ കറണ്ട് എടുക്കുക, ചാമ്പിന് കോരി അടിക്കുമ്പോൾ ഇതിൻ്റെ അകത്തും എല്ലാം കറക്റ്റ് ഇറങ്ങി പോകും. ഇതുപോലെ കോരിച്ച് അടിക്കണം. ചാന്ത് അടിച്ച് ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത വർക്കിനോട് നമുക്കൊരു വിശ്വാസമുണ്ട്. ഇത് ലീക്ക് ആവത്തില്ല. അതിൻ്റെ ഒരു ഉറപ്പിനോടത്താണ് ചെയ്യുന്നത്. ഇതുവരെയും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മൾ അതുപോലത്തെ ഒരു പ്രഷർ ടെസ്റ്റ് നടത്തും. അതിൻ്റെ വീഡിയോ ഉടനെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് അടച്ചു കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണാം. അപ്പോൾ മച്ചന്മാരെയാണ് നമ്മൾ ഫിനിഷ് ചെയ്തതിന് ശേഷമുള്ള ബാത്റൂമിന്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് ബെൽറ്റ് മിക്സർ എങ്ങനെ ഫിറ്റ് ചെയ്യാം, അതുപോലെ 1 പീസ് ക്ലോസിൻ്റെ ഫെസ്റ്റാക്ക് ഏത് ഹൈറ്റിൽ ചെയ്യാം, അതുപോലെ ഹാഫ് പെഡ്സ് ബേസിൻ്റെ പോയിന്റ് എങ്ങനെ ചെയ്യാം, പിന്നെ ഹീറ്റർ പോയിന്റ് ഷവർ, അതാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജോലിയുടെ ഇടയിൽ കൂടെയാണ്. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും
പറയാൻ വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വരും ദിവസങ്ങളിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഓരോന്നും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.